ആമേൻ. പ്രൈസ് ലോർഡ്. ആമേൻ. സങ്കീർത്തനം 71 അതിൻ്റെ 20 വാക്യം പ്രകാരം പറയുന്നു: അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ, നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും. ഹല്ലേലൂയ. അതെ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മെ ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനകത്ത് അനേകം കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, ആമേൻ, ഞെരുക്കം നിറഞ്ഞ ആമേൻ ജീവിത സാഹചര്യത്തിൽ കൂടെ നാം കടന്നു പോയ വ്യക്തികളായിരിക്കാം. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. കഷ്ടതയിൽ കൂടെ ദൈവം നമ്മെ പണിയുന്ന ദൈവം അത്രേ. ഹല്ലേലൂയ. ആമേൻ. നാം ഒരു ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, ആമേൻ, സ്തോത്രം, അതിനകത്ത് ദൈവത്തിന് ആമേൻ ചിലത് നമ്മെ പഠിപ്പിക്കാനുണ്ട്. ഹല്ലേലൂയ. അത് മറ്റുള്ള സഹോദരങ്ങൾക്ക് ആമേൻ അതൊരു ആശ്വാസമായി മാറുവാൻ, നമ്മെ ഒരു ആശ്വാസമാക്കി മാറ്റുവാൻ, അനേകർക്ക് സ്തോത്രം, അനേകരെ കരം പിടിച്ചുയർത്തുന്ന ആമേൻ ആമേൻ വ്യക്തികളാക്കി ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ആമേൻ. ആയതിനാൽ സ്തോത്രം, കഷ്ടത വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടെ നാം നടക്കുമ്പോൾ യാതൊരു അനർത്ഥവും ഭവിക്കാതെ ദൈവം തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ദൈവം നമ്മെ പരിപാലിക്കും. ഹല്ലേലൂയ. ആമേൻ. അവിശ്വസ്തത നമ്മെ നിശ്ചയമായും ജീവിപ്പിക്കും. ഹല്ലേലൂയ. ആമേൻ. ഏത് സാഹചര്യത്തിൽ നിന്നും നമ്മെ സ്തോത്രം വിടുവിക്കുവാൻ കഴിയുന്ന സർവ്വശക്തിയുള്ള ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ നമ്മോട് കൂടെയുണ്ട്. പ്രതികൂലങ്ങൾ വരുമ്പോൾ, ആമേൻ, സ്തോത്രം, നിന്ദകൾ വരുമ്പോൾ, പരിഹാസങ്ങൾ വരുമ്പോൾ നാം തളർന്നു പോകരുത്. നിശ്ചയമായും നമ്മെ ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ നഷ്ടങ്ങളെ ലാഭമാക്കി മാറ്റുവാൻ കഴിയുന്ന ആമേൻ, സ്തോത്രം, യേശു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആയതിനാൽ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ഈ പാട്ടിൻ്റെ ഈരടികൾ നമുക്ക് ചേർന്ന് പാടാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻ പ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. എൻ്റെ യേശു